ഡു യു വാണ്ട് ടു സൗണ്ട് മോർ നേറ്റീവ്? ഐ ഹാവ് ബീൻ എന്നുള്ളതിനെ നമുക്ക് ഷോർട്ട് ആക്കിയിട്ട് എങ്ങനെ പറയാൻ പറ്റും? ഐ ഹാവ് ബിൻ. ബീൻ എന്നുള്ളതിനെ ബിൻ എന്ന് പ്രൊനൗൺസ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഐ ഹാവ് ബീൻ എന്നുള്ളതിനെ നമുക്ക് എങ്ങനെ പ്രൊനൗൺസ് ചെയ്യാൻ പറ്റും? ഐ ഹാവ് ബിൻ. ഐ ഹാവ് ബിൻ. അപ്പോൾ ഐ ഹാവ് ബീൻ വെയിറ്റിംഗ് എന്നുള്ളതിനെ ഐ ഹാവ് ബിൻ വെയിറ്റിംഗ്. ഐ ഹാവ് ബിൻ വെയിറ്റിംഗ് എന്ന് പറയാം. ലെറ്റ് മീ, അപ്പോൾ അതിനെ നമ്മൾക്ക് എങ്ങനെ ആക്കാൻ പറ്റും? ലെറ്റ് മീ. ലെറ്റ് മീ ഗോ, ഇതിനെങ്ങനെ പറയാൻ പറ്റും? ലെറ്റ് മീ ഗോ. ലെറ്റ് മീ ഗോ. സീ യു എന്നുള്ളതിനെ നമുക്ക് എങ്ങനെ പറയാൻ പറ്റും? സിയ. സീ യു ലേറ്റർ എന്നുള്ളതിനെ എങ്ങനെ പറയാൻ പറ്റും? സിയ ലേറ്റർ. സിയ ലേറ്റർ. ഔട്ട് ഓഫ്, ഔട്ട. ഐ എം ഔട്ട് ഓഫ് മണി എന്നുള്ളത് നമുക്ക് എങ്ങനെ പറയാൻ പറ്റും? ഐ എം ഔട്ട് ഓഫ് മണി. ഐ എം ഔട്ട് ഓഫ് മണി.